ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു ഫ്രണ്ട്സ് കിച്ചൺ വേൾഡ്. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു വെറൈറ്റി ആയ ഒരു ഐറ്റവുമായിട്ടാണ്. ഇഫ്താറിനൊക്കെ തയ്യാറാക്കാൻ പറ്റിയ യിപ്പി നൂഡിൽസ് ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു വെറൈറ്റി സ്നാക്സാണ് ഇന്ന് ഞാനിവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. തീർച്ചയായും ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാകും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, ഫീഡ്ബാക്ക് എന്നെ അറിയിക്കണം. നല്ല ടേസ്റ്റി ആയ ഒരു ഇഫ്താർ സ്നാക്സാണിത്. ഇനിതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാനിവിടെ 3 പാക്കറ്റ് യിപ്പി നൂഡിൽസാണ് എടുത്തിട്ടുള്ളത്. 3 വലിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, പിന്നെ കുറച്ച് ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തതാണ്. ഇനി നമുക്കതൊന്ന് അടർത്തിയെടുക്കാം. ഏകദേശം 1 കപ്പ് ചിക്കൻ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഒന്ന് ചതച്ചെടുത്തത്, കറിവേപ്പില, മല്ലിയില. ഇനി നമുക്ക് നൂഡിൽസ് വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കാം. അതിനുവേണ്ടി ഞാനിവിടെ 3.5 കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. ഒട്ടും തന്നെ വെള്ളമില്ലാണ്ട് നമുക്ക് നല്ല ഡ്രൈ ആയി തന്നെ ഇത് വേവിച്ചെടുക്കണം. നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഞാൻ ഇതിൻ്റെ മസാല കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഞാനിവിടെ ഒട്ടും വെള്ളമില്ലാതെ ആക്കണമെന്ന് ഉദ്ദേശിച്ചത്, ചില ആൾക്കാരൊക്കെ നൂഡിൽസ് സൂപ്പ് ടൈപ്പും തയ്യാറാക്കാറുണ്ടല്ലോ. ആ ഒരു വെള്ളം തീരെ ഉണ്ടാവാൻ പാടില്ല. നമുക്കിത് തയ്യാറാക്കിയെടുക്കുമ്പോൾ ഡ്രൈ ആയിട്ട് തന്നെ കിട്ടണം. ഇതായിപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വേറൊരു ഫ്രൈ പാൻ വെക്കാം. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഒരു 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചതൊന്ന് ഇട്ട് കൊടുക്കുക. ഏകദേശം 1 ടേബിൾ സ്പൂണാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. എരിവിന് മാറ്റം വേണമെങ്കിൽ നിങ്ങൾക്ക് പച്ചമുളക് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഉള്ളി കൂടി ഇനി ചേർത്ത് കൊടുക്കാം. ഉള്ളി നന്നായിട്ടൊന്ന് വാടി വരണം. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വേണ്ട ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഉള്ളിയൊക്കെ നന്നായി ഒന്ന് കുക്കായി വന്നിട്ടുണ്ട്. അതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു 1/2 ടീസ്പൂൺ ഗരം മസാല പൗഡർ, 1 ടീസ്പൂൺ കുരുമുളക് പൊടി. ഇതൊക്കെ ചേർത്ത് നന്നായി ഒന്ന് വഴറ്റി കൊടുക്കാം. നന്നായി ഇപ്പോൾ വാടി വന്നിട്ടുണ്ട്. എടുത്തു വെച്ച ചിക്കൻ കൂടി ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം. മല്ലിയില കൂടി ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി മിക്സ് ആക്കി എടുക്കാം. ഇത് നന്നായിട്ടൊന്ന് ചൂടാറി വരണം. ഒട്ടും തന്നെ ചൂടുണ്ടാവാൻ പാടില്ല. അതുപോലെ തന്നെ നമ്മൾ തയ്യാറാക്കി വെച്ച യിപ്പി നൂഡിൽസും നന്നായിട്ടൊന്ന് ചൂടാറി വരണം. ഇനി ഇത് രണ്ടും കൂടി നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ശേഷം നമുക്ക് ബോൾസ് ആക്കിയെടുക്കാം. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എന്ത് ഷേപ്പ് വേണമെങ്കിലും തയ്യാറാക്കി എടുക്കാവുന്നതാണ്. നമുക്ക് കയ്യിൽ പിടിച്ചൊന്ന് ഉരുട്ടിയെടുക്കാവുന്ന ആ ചൂട് മതി. കുറച്ച് തണിഞ്ഞതിനാൽ നല്ലതായിരിക്കും. ചൂടോടെ തന്നെ ആക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ കൈയൊക്കെ നന്നായിട്ടൊന്ന് പൊള്ളും. അതുകൊണ്ട് നന്നായി തണിഞ്ഞതിന് ശേഷം മാത്രം നമുക്കിത് ഉരുട്ടിയെടുത്താൽ മതി. ഇതൊക്കെ നന്നായി ഒന്ന് യോജിപ്പിച്ചെടുക്കാം. കണ്ടില്ലേ, യിപ്പി നൂഡിൽസും നമ്മുടെ തയ്യാറാക്കി വെച്ച മസാലയും നന്നായിട്ടൊന്ന് തണിഞ്ഞ് മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഏത് ഷേപ്പിലാണോ, ബോൾസ് ആയിട്ടോ അല്ലെങ്കിൽ നമ്മൾ ഉന്നക്കായൊക്കെ തയ്യാറാക്കുന്നില്ലേ, അതുപോലെ ആ ഒരു ഷേപ്പിൽ വേണമെങ്കിൽ അങ്ങനെ. ഞാനിപ്പോൾ 2 ഷേപ്പിലും ആക്കിയിട്ടുണ്ട്. നല്ല ടേസ്റ്റിയായ ഇഫ്താറിനൊക്കെ തയ്യാറാക്കാൻ പറ്റിയൊരു അടിപൊളി വെറൈറ്റി ഐറ്റം തന്നെയാണിത്. തീർച്ചയായും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം.
നിങ്ങൾക്ക് എല്ലാവർക്കും ഇതൊന്ന് ഇഷ്ടപ്പെടും, എനിക്ക് ഉറപ്പാണ്. കാരണം എൻ്റെ വീട്ടിലെല്ലാവർക്കും ഇത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടൊരു സ്നാക്കാണ്. നമുക്കൊരു 3 പാക്കറ്റ് യിപ്പി നൂഡിൽസൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് തന്നെ തയ്യാറാക്കി എടുക്കാം. ഒരു പാക്കറ്റ് യിപ്പി നൂഡിൽസ് എടുക്കുമ്പോൾ ഒരു ഉള്ളി, ഒരു മീഡിയം സൈസ് ഒരു ഉള്ളി എന്നുള്ളൊരു ആ ഒരു അളവിലാണ് എടുക്കുന്നതെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും. പാക്കറ്റ് കൂടുന്നതിനനുസരിച്ച് ഉള്ളിയുടെ എണ്ണവും കൂട്ടുക. കണ്ടില്ലേ, നമ്മുടെ യിപ്പി ബോൾസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞില്ലേ, ഉന്നക്കായയുടെ ഷേപ്പിൽ ഞാൻ അങ്ങനെയും ഇവിടെ കുറച്ചെണ്ണം ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ബ്രെഡ് ക്രംസിലും പിന്നെ എഗ്ഗൊന്ന് ഞാനൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. കുരുമുളക് പൊടിയും ഉപ്പുമൊക്കെ ഇട്ടിട്ട് ഞാൻ നന്നായിട്ടൊന്ന് അടിച്ചെടുത്ത എഗ്ഗാണിത്. ഇതിലേക്കും പിന്നെ ബ്രെഡ് ക്രംസിലും ഒന്ന് മുക്കിയെടുക്കാം. ശേഷം നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇതുപോലെ ഓരോന്നും നമുക്ക് ഇതുപോലെ തന്നെ തയ്യാറാക്കിയെടുക്കാം. കുട്ടികൾക്കൊക്കെ തീർച്ചയായും യിപ്പി നൂഡിൽസൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ഒരു ഐറ്റം തന്നെയായിരിക്കുമല്ലോ. അതുകൊണ്ട് നമ്മളൊരു വിഭവം കൂടി തയ്യാറാക്കുമ്പോൾ അവർ എന്തായാലും ഇത് ഇഷ്ടത്തോടെ തന്നെ കഴിക്കും. അതുകൊണ്ട് ഇഫ്താറിന് തീർച്ചയായും നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, ഞാനിവിടെ 2 ടൈപ്പിലാണ് ചെയ്തിട്ടുള്ളത്. ഒന്ന് നമ്മുടെ ഉന്നക്കായയുടെ ആ ഒരു ഷേപ്പിലും പിന്നെ ഞാനിവിടെ ബോൾസ് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂടായ ഓയിലിട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ബ്രെഡും ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. അതുകൊണ്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഇട്ടപാടന്നെ കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ വേഗം തന്നെ ഒന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ട് പെട്ടെന്ന് തന്നെ ഇത് നമുക്ക് എടുക്കാവുന്നതാണ്. നല്ലൊരു ടേസ്റ്റി ആയ ഒരു സ്നാക്കാണ് കേട്ടോ. തീർച്ചയായും ഇഫ്താറിന് നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതിൻ്റെ ഉള്ളിൽ ഞാനിപ്പോൾ ചിക്കൻ ഫില്ലിംഗ് ആണ് മിക്സ് ചെയ്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വെജിറ്റബിളോ എഗ്ഗോ അല്ല ബീഫോ അങ്ങനെ എന്ത് വേണമെങ്കിലും മാറ്റിയിട്ട് ചെയ്യാവുന്നതാണ്. ഞാൻ അതൊക്കെ ട്രൈ ചെയ്യാറുണ്ട്. നമ്മുടെ വെറൈറ്റി ആൻഡ് ടേസ്റ്റിയായ യിപ്പി ചിക്കൻ ബോൾസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയ ഒരു സ്നാക്കാണ്. ഇൻഷാല്ലാ ഇതുപോലെ മറ്റൊരു വിഭവമായി ഞാൻ വീണ്ടും വരും. അതിനു മുമ്പായി എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ഐക്കൺ പ്രസ് ചെയ്യുക, ഷെയർ ചെയ്യുക. താങ്ക് യു ഫോർ വാച്ചിങ്.